എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലങ്കോട് വിശേഷങ്ങളുടെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇവിടെയാണ് നിർത്തിയത്. താമരപ്പാടത്തെ ഈ കാഴ്ചകളും കരിമ്പനകളും അതുപോലെ തന്നെ പിന്നിൽ മനോഹരമായി കാണുന്ന നെല്ലിയാമ്പതി മലനിരകളും നോക്കി നിൽക്കേ ഈ ഒരു ഫീല് പ്രത്യേക ഫീലാണ്. ഈ വേനൽക്കാലത്തുള്ളതിനേക്കാൾ നിങ്ങൾക്ക് ഒന്നുകൂടി മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാഴ്ചകൾ മനോഹരമായി ആസ്വദിക്കാം കേട്ടോ. കാരണം ആകെ പച്ചപ്പും ആ തണുപ്പും അതിനിടയിലുള്ള നാട്ടുവഴികളിലൂടെയുള്ള യാത്രയെല്ലാം ഒരു രക്ഷയുണ്ടാവില്ല. കരിമ്പനകളൊക്കെ നിൽക്കുന്ന കണ്ടോ, അടിപൊളിയായിട്ടില്ലേ ആ ഫീല്. ഇനി നമ്മൾ ഇന്നത്തെ കാഴ്ചകളിൽ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട, അങ്ങോട്ടുള്ള യാത്ര ഉണ്ട്, ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം, പിന്നെ അതുപോലെ തന്നെ പെരുങ്ങോട്ട് കുറിശ്ശിക്കളം, അതുപോലെ തന്നെ പിന്നെ നമ്മൾ പോകുന്നത് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഈ മലനിരകളിൽ താഴെ വെള്ളച്ചാട്ടത്തിൻ്റെ അടിഭാഗമുണ്ട്. അവിടെ പോയിട്ട് അത്യാവശ്യം ഒരു കുളി കുളിക്കാം. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇന്നത്തെ യാത്ര അങ്ങോട്ടാണ് പോകുന്നത്. നമ്മൾ ആദ്യം സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഇപ്പോൾ കണ്ട മലനിരകളുടെ അടിഭാഗത്ത് നിന്ന് നേരെ പോയി നമ്മൾ ആ വെള്ളച്ചാട്ടത്തിലേക്ക് നിന്ന് ഇറങ്ങി പറ്റിയ ഒരു കുളിയൊക്കെ കുളിക്കണം, അവിടെ തിരക്കില്ലെങ്കിൽ. അപ്പോൾ അതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ കാഴ്ചകളിലേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. പതിവ് വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലുള്ള മേലെ നിന്നുള്ള വ്യൂ അല്ല, ആ മലനിരകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു അടിഭാഗത്തെ പോയിൻ്റാണ് ഈ ഭാഗത്തുള്ളത്. ഒരു ഫോറസ്റ്റ് ഏരിയ കൂടിയാണ്. ഇവിടെ പാർക്കിംഗ് ഫീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ നല്ലൊരു കാട്ടിനുള്ളിലൂടെ പോകുന്ന കറക്റ്റ് ഫീൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ആ കല്ലും പാറയൊക്കെ കടന്ന് നമ്മളവിടെ എത്തുമ്പോൾ ആ തണുത്ത വെള്ളത്തിൽ ഇറങ്ങാനുള്ള ആ ഒരു ഫീലുണ്ടല്ലോ, അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നതിനെ വേണം. ഒരു രക്ഷയില്ല ഈ ഫീ കാഴ്ചകളൊക്കെ കാണാൻ. നല്ലൊരു തണുപ്പാണ്, എത്രയും ചൂടത്തുനിന്ന് നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞാലും നല്ലൊരു തണുത്തൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ നമുക്ക് കാണാൻ കിട്ടുന്നത്. കാടിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ അതന്നെയല്ലേ അല്ലേ. അപ്പോൾ അങ്ങനെ നടന്ന് ഞാൻ പതുക്കെ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അത്യാവശ്യം നമ്മൾ സൂക്ഷിച്ചിറങ്ങേണ്ടതാണ്. ഇവിടെ ആകെ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള 10 രൂപ എൻട്രി ഫീസ് മാത്രമേയുള്ളൂ, വേറെ ചാർജുകളൊന്നുമില്ല ഇവിടെ വരാൻ. പിന്നെ ലേഡീസിനും ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നല്ല ടോയ്ലറ്റ്, വൃത്തിയുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വക കാര്യങ്ങളൊന്നും നിങ്ങൾ ഫാമിലിയായിട്ട് വരുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് തന്നെ വരാം. വെള്ളത്തിൽ ഇറങ്ങി കളിച്ച് ഒക്കെ ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഫെസിലിറ്റീസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ വരാം ഒഴിവ് ദിവസങ്ങളിലൊക്കെ. താഴെ കാണുന്നതാണ് വെള്ളച്ചാട്ടം. മഴക്കാലത്ത് വെള്ളത്തേക്ക് ഇറങ്ങാൻ അധികം പെർമിഷൻ ഉണ്ടാവില്ല, കാരണം ഒരുപാട് വെള്ളം ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ നമുക്ക് ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് പതുക്കെ താഴേക്ക് ഇറങ്ങി ആ വെള്ളത്തേക്ക് ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു കളയാം അല്ലേ.
വെള്ളച്ചാട്ടത്തിലൊക്കെ കളിച്ച് അത്യാവശ്യം സമയം സ്പെൻഡ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല തെങ്ങും തോട്ടം, അതുപോലെ തന്നെ ഒരു സൈഡ് മാവിൻ്റെ തോട്ടങ്ങളൊക്കെ കാണാം. ഒരുപാട് മാമ്പഴങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന കൃഷിയിടങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്ന് നേരെ ഞാൻ ഇനി പോകുന്നത് ചെല്ലൻചാട്ടൻ്റെ ചായക്കടയിലേക്കാണ്. അവിടെ എത്തിയപ്പോഴാണ് ഇദ്ദേഹത്തിന് പരിചയപ്പെട്ടത്. അവിടെ ഉമ്മറത്ത് തന്നെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കൊരു പരിപ്പോട് വാങ്ങിക്കൊടുത്തു. ഞാനും രണ്ട് പരിപ്പോടൊക്കെ പറഞ്ഞു ചെല്ലൻചാട്ടൻ്റെ അടുത്ത്. ആൾ ഉണ്ടാക്കുന്നുണ്ടവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചെല്ലൻചേട്ടൻ്റെ സ്പെഷ്യൽ പരിപ്പുവടിയും ചായയും കഴിക്കാൻ മറക്കരുത്. ആൾ നല്ല ചായ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് നമുക്ക് ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം ഇനി ഞാൻ അകത്ത് പോയി നിങ്ങൾക്ക് കടയൊക്കെ കാണിച്ചു തരാം. ചെല്ലൻചേട്ടൻ്റെ ചായക്കട ഇവിടെ ഒരു ജംഗ്ഷൻ പോലെയാണ്. ഒരു സൈഡിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രവും മറ്റേ റോഡ് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ എത്തുന്നത് പെരിങ്ങോട്ടുശ്ശേരി കളത്തിലേക്കുമാണ്. അപ്പോൾ രണ്ടും നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം ചായ കുടിക്കാം. മൂപ്പര് നല്ല സ്പെഷ്യൽ ചായ ഉണ്ടാക്കുന്നുണ്ട്. അടിപൊളിയായ ചായ കുടിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ പോകുന്നത് ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തിലേക്കാണ്. എന്താ ഫീലില്ലേ? ഇതാണ് ചിങ്ങഞ്ചിറ കറുപ്പ് സ്വാമി ക്ഷേത്രം. ഒരുപാട് സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, മലയാള സിനിമകൾ. ഒടിയൻ്റെയൊക്കെ ക്ലൈമാക്സ് ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഭഗവാൻ സ്വയംഭൂവായിട്ടുണ്ടായതാണ്. ഏതൊരു പ്രാർത്ഥിക്കാൻ വരുന്ന ഏതൊരു ആൾക്കും അവരുടെ ഇഷ്ടസാധ്യത്തിനായിട്ടുള്ള പ്രാർത്ഥനകൾ ഇവിടെ നടത്താം. ഭഗവാൻ അത് നടത്തിത്തരും എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് പല ദേശത്തുള്ള ആൾക്കാരും ഇവിടെ വന്ന് ഭഗവാനെ കാണുന്നുണ്ട്. ഇവിടെ ഇത്രയും കാലമായിട്ട് തന്നെ പൂജിക്കാനോ അങ്ങനെയുള്ള പ്രത്യേക വഴിപാടുകൾ നടത്താനൊന്നും ആരും ഇല്ല. ഭഗവാൻ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നു. അതിനോടനുസരിച്ച് ആൾക്കാർ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ ബലി കൊടുക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഇവിടെ തന്നെ വെച്ച് ഭക്ഷണം ചെയ്ത് എല്ലാവർക്കും വിതരണം ചെയ്യുന്ന ഒരു സിസ്റ്റം കൂടി ഇവിടെ ഉണ്ട്. എന്തായാലും വളരെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഇനി നമ്മൾ നേരെ പോകുന്നത് പെരിങ്ങോട്ടുശ്ശേരി കളത്തിലേക്കാണ്. പോകുന്ന വഴിക്കുള്ള ആ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ഒരു രക്ഷയില്ല, രണ്ട് സൈഡും മലനിരകളാണ്. അതിൻ്റെ ഇടയിൽ വിശാലമായ പാടം. അതിനിടയിലൂടെയാണ് ഈ റോഡ് പോകുന്നത്. ഏകദേശം ഒരു യു ഷേപ്പിലൂടെയാണ് ഈ റോഡ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ ഇങ്ങനെ ആസ്വദിച്ച് പോവുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 11-12 മണിയോളം ആയിട്ടുണ്ട്. ചൂട് ചെറുതായി കയറി വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഈ പ്രകൃതിയോടെ ഇണങ്ങി നാട്ടുവഴികളിലൂടെ പോകുമ്പോൾ അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. ഇത്രയും നമ്മുടെ പണ്ടത്തെ ഗൃഹാതുരത്വം ഓർമ്മിക്കുന്ന വീടുകളൊക്കെ ഇന്ന് വളരെ വിരളമായി തന്നെയാണ് കേരളത്തിൽ കാണാൻ കഴിയുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കാര്യം. പിന്നെ ഈ റൂട്ടിൽ വരുമ്പോൾ ഇവിടെയുള്ള വീടുകളിലുള്ള ആൾക്കാരൊക്കെ കൃഷി ചെയ്ത പച്ചക്കറികൾ അവർ വീടിൻ്റെ ഫ്രണ്ടിലായി തന്നെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് ഒരു രാസപദാർത്ഥങ്ങളും ഉപയോഗിക്കാത്ത നല്ല ഫ്രഷ് പച്ചക്കറികൾ നിങ്ങൾക്ക് ചെറിയ വിലയ്ക്ക് ഇവിടെ നിന്ന് കിട്ടും. ഇവിടെ തന്നെ വീടുകളിൽ അവർ ചെയ്യുന്ന പച്ചക്കറികളാണ്. അപ്പോൾ വരുമ്പോൾ അതൊന്നും എല്ലാവരും മേടിക്കാൻ മറക്കരുത്. ഞാൻ കുറച്ച് വെണ്ടയ്ക്ക അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനും മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി. നമുക്ക് ഫ്രഷ് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഫീല് വേറെ എവിടെയും കിട്ടില്ലല്ലോ. ഞാൻ പിന്നെ വീണ്ടും ഈ നെല്ലിയാമ്പതി മലനിരകളുടെ ഭംഗിയെല്ലാം ആസ്വദിച്ച് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇനി നിങ്ങളും കാഴ്ചകളൊക്കെ കാണും. ഈ കാണുന്നതാണ് പെരിങ്ങോട്ടുശ്ശേരി കളം. ഒരു മലനിരകളുടെ അടുത്ത് തന്നെ പാടത്തിനോടൊക്കെ ചേർന്ന് നെല്ലൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു കളമാണിത്. ഇപ്പോൾ അതിനോട് ചേർന്ന് തന്നെ ആ ഓലമേഞ്ഞെടുത്ത് നമുക്ക് നല്ല നാടൻ ഊണൊക്കെ കിട്ടും ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ ഊണ് ഇവിടെ നിന്നാക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി ഊണാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും കാഴ്ചകളൊക്കെ കണ്ടു വന്ന് ഒന്നുകൂടി വരമ്പത്ത് കൂടെയൊക്കെ ഒന്ന് നടന്ന് പാടത്തൊക്കെ ഒന്ന് ഇറങ്ങിയതിന് ശേഷം തിരിച്ച് വന്ന് കളത്തിൽ വന്ന് ഭക്ഷണം കഴിക്കാം. അതാണ് എൻ്റെ പ്ലാന്. അപ്പം ഞാൻ നേരെ ഇറങ്ങുകയാണ്. ഇവിടെ വേറൊരു അടിപൊളി സസ്പെൻസ് സാധനം കൂടിയുണ്ട്. നല്ലൊരു താമരക്കുളമുണ്ട്. അത്യാവശ്യം താമരകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളും കൂടി കണ്ടിട്ട് വരാം. ഈ വരമ്പത്തുകൂടി നേരെ നമുക്ക് മുന്നോട്ട് നടക്കാം. മുന്നോട്ട് നടന്ന് ആ കാഴ്ചകളൊക്കെ കണ്ടുവരാം കേട്ടോ. നിങ്ങളും കൂടെ പോകുന്നുള്ളൂ.
പോലെ വരമ്പിലൂടെയൊക്കെ നടക്കുമ്പോൾ പണ്ട് മീൻ പിടിച്ചതും ചേറിലിറങ്ങി കളിച്ചതൊക്കെയാണ് ഓർമ്മ വരുന്നത്. എന്തായാലും പ്രത്യേക ഒരു ഫീല് തന്നെയാണ്, ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് എല്ലാവരും ഇവിടെ വരുമ്പോൾ വന്ന് പാലക്കാട് കണ്ട് ആസ്വദിച്ച് പോകേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് കൊല്ലംകോടെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ. വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഒക്കെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. എല്ലാ ലൊക്കേഷനും ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് ഇട്ട് ഡ്രൈവ് ചെയ്ത് വരാം, അല്ലെങ്കിൽ ബസ്സിന് വരണമെങ്കിൽ ബസ്സിലും വരാം. കൊല്ലക്കോട്ടേക്ക് ബസ് ഉണ്ട് പാലക്കാട് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ അതൊന്നും പേടിക്കണ്ട. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കാണുന്ന കുളം കാണാം. ഇനി വരാൻ പോകുന്നത് അതാണ്, കുളത്തിൻ്റെ അടുത്തുള്ള മോട്ടർ ഷെഡിൻ്റെ അടുത്ത് വരെ എത്തി ഈ കുളത്തു നിന്ന് കൃഷി ആവശ്യത്തിനൊക്കെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പമ്പ് ചെയ്യുന്നൊരു ഏരിയയാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് നമുക്ക് ആ കുളം കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളിയാണ് താമരക്കുളം. അപ്പോൾ എല്ലാവരും വരുമ്പോൾ മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രത്യേക ഫീലാവും. ഞാൻ പറഞ്ഞത് എല്ലാവരും അത് ആ കാര്യം എല്ലാവരും ഒന്ന് ഓർമ്മയിൽ വെക്കണം. എന്നിട്ട് അതൊക്കെ നോക്കി നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് എല്ലാവരും ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരിക. നല്ലൊരു ഒരു ദിവസത്തെ ഫുള്ള് സ്പെൻഡ് ചെയ്യാനുള്ള കാഴ്ചകൾ ഇവിടെ മൊത്തം ഉണ്ട്. കുളം എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അത്യാവശ്യം താമരകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാഴ്ചകൾ കണ്ട് കണ്ടോ, മലനിരകൾ എവിടെ നോക്കിയാലും കാണാൻ കഴിയും കേട്ടോ. നെല്ലിയാമ്പതി അപ്പോൾ എല്ലാവരും കൂട്ടത്തിൽ ഇവിടെ വന്നതിന് ശേഷം നെല്ലിയാമ്പതി കൂടി വിസിറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.